മെഡിക്കൽ വീഡിയോസ് ഫസ്റ്റ് എയ്ഡ് മലയാളം. ഞാൻ ഡോക്ടർ രാധാകൃഷ്ണൻ പറത്താട്ടിൽ. എക്കിട്ടം അല്ലെ എക്കിള് പല കാരണങ്ങൾക്കും ഉണ്ടാകും. ഉദാഹരണത്തിന് വയറു നിറഞ്ഞു കഴിഞ്ഞാൽ, മദ്യം ഉപയോഗിച്ചാൽ, കൂടുതൽ പുകവലിച്ചാൽ, ചില മാനസിക രോഗങ്ങൾ, ഹിസ്റ്റീരിയ, യുറീമിയ, കിഡ്നി ഡിസീസ്, ക്രോണിക് കിഡ്നി ഡിസീസ്, കരൾ സംബന്ധമായ രോഗങ്ങൾ, തലച്ചോറിലെ ചില അസുഖങ്ങൾ, ഓൾഡ് ഏജ്, ഹൈപ്പോതൈറോയിഡിസം തുടങ്ങിയവ. വളരെ വേഗത്തിൽ അശ്രദ്ധയോടെ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോൾ ഇത് കാണാറുണ്ട്. വെള്ളം കുടിച്ചാൽ കുറയാറുമുണ്ട്. ശ്വാസം എടുക്കുന്ന മാംസപേശികളുടെ പെട്ടെന്നുള്ള കൺട്രാക്ഷൻ, എപ്പിഗ്ലോട്ടിസിന്റെ പെട്ടെന്നുള്ള അടയലും ഉണ്ടാകുമ്പോൾ വോക്കൽ കോഡ്സ് ആണ് ഈ ശബ്ദം ഉണ്ടാക്കുന്നത്. ഇവിടെ ഡയഫ്രം, നെഞ്ചിൻ്റെയും വയറിൻ്റെയും ഭിത്തിയിരിക്കുന്നതാണ് ഡയഫ്രം. ഇറിറ്റേറ്റഡ് ആകുന്നു. ഫെനിക് നെർവിന് ഇതിൽ പങ്കുണ്ട്. സാധാരണ ഇത് കുറച്ച് കഴിഞ്ഞ് തനിയെ നിൽക്കുന്നതാണ്. ഇത് ഉദ്രവകാരിയാണ്. ഒരു പേപ്പർ ബാഗിലേക്ക് വീണ്ടും ശ്വസിക്കുമ്പോൾ ഇത് കുറയാറുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് 10% മണപ്പിക്കുന്നത് നല്ലതാണ്. നിർത്താതെ വിഷം പിടിച്ച എക്കിട്ടം ചിലപ്പോൾ ദിവസങ്ങളോളം നീണ്ടേക്കാം. എക്കിട്ടം വന്നാൽ ഒരു സ്പൂണുണ്ട്, ഓവിയുള്ള ചെറുനാക്കൊന്ന് ചൊറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിൽക്കും. ഐസ് ചപ്പിക്കൊണ്ടിരിക്കുക, തരിയുള്ള പഞ്ചസാര ചവച്ചരച്ചുകൊണ്ടിരിക്കുക, തുമ്മുക, ശ്വാസം കുറച്ചു നേരം പിടിച്ചു നിൽക്കുക. ഫ്രെനിക് നെർവ് ബ്ലോക്ക്, ചിലപ്പോൾ ഹിപ്നോസും വേണ്ടി വന്നേക്കാം. നമ്മുടെ ശ്രദ്ധ പെട്ടെന്ന് തിരിച്ചാൽ ചിലപ്പോൾ ചില കേസുകൾ നിൽക്കാറുണ്ട്. വാൾസാൾവ മോണിവർ, ശംഖ് വിളിക്കുന്ന പോലെ അല്ലെ ബലൂൺ കുറിപ്പിക്കുന്ന പോലെ ചെയ്താൽ ഇത് ചിലപ്പോൾ ഗുണം കണ്ടേക്കാം. വളരെ ചെറിയ കുട്ടികൾ കാണുന്ന എക്കിട്ടം ഓവർ ഫീഡിങ് കൊണ്ടാണ്. കൂട്ടത്തിൽ ആമാശയത്തിൽ കാറ്റ് കുറെ കയറിയിട്ടുണ്ടാവും. ഇവിടെ ബർപ്പിംഗ്, തോളത്ത് തട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഡോംപിൻഡോൺ ഡോഗ്സും ഗുണം ചെയ്യും. മരുന്നുകളായി ക്ലോപ്രോമസിൻ ലാർജ് ആക്ടിൽ 25 mg, പെരിനോ പ്ലസ് ബെനർഗൻ 10 mg ഈച്ച്, കാർബാമസിപ്പൈൻ എന്നിവ കൊടുക്കുന്നത് നല്ലതാണ്. അത് ഇഞ്ചക്ഷൻ രൂപത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഗുളിയായിട്ട് കൊടുക്കാം. നിർത്താതെ വന്നാൽ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യണം. ബ്ലഡ്, TCDC, SR, ഹീമോഗ്ലോബിൻ, ഫാൻറ്റം ബ്ലഡ് ഷുഗർ, കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ്, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്, തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ്, അൾട്രാസോണോഗ്രഫി അബ്ഡോമൻ, CT സ്കാൻ, യൂറിൻ റൂട്ടീൻ എക്സാമിനേഷൻ, കീറ്റോൺ ബോഡീസ് എന്നിവ ചെയ്യണം. എക്കിട്ടവും ഏമ്പക്കവും ഒന്നല്ല, ബർപ്പിംഗ്. ആമാശയത്തിൽ കുടുങ്ങിയ വായുവിനെ ശബ്ദത്തോടെ വായിൽ കൂടെ വിടുന്നതിനാണ് ഏമ്പക്കം എന്ന് പറയുന്നത്. ഇത് കുഴപ്പക്കാരല്ല. നിർത്തുന്നു. മറ്റൊരു വിഷയമായി അടുത്ത മെഡിക്കൽ വീഡിയോസ് ഫസ്റ്റിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.